ഇത് സാധാരണ ടേബിൾ ക്ലോക്ക് വിത്ത് അലാറം വിത്ത് ക്യാമറയാണ്. ലൈവായിട്ട് വീഡിയോ വിത്ത് ഓഡിയോ ആപ്ലിക്കേഷൻ വഴി നമുക്ക് കാണാം. ഇതിൽ ടൈം നമുക്കിവിടെ മാനുവലായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതിപ്പോൾ ജസ്റ്റ് ഓൺ ആക്കുമ്പോൾ കാണിക്കുന്നതാണ്. ബാറ്ററി ബാക്കപ്പ് ഒരു 10 മണിക്കൂറിന് മുകളിൽ കിട്ടും. ഇതാ ഇവിടെ ജസ്റ്റ് ബാക്ക് സൈഡ് ഓൺ ആക്കാം. ഇനി ചാർജ് ചെയ്യണമെങ്കിൽ USB നമ്മുടെ ഫോണിൻ്റെ ചാർജർ ഉപയോഗിക്കാം. ഇത് അലാറത്തിൻ്റെ സ്പീക്കർ, ഇത് ടൈം പീസിൻ്റെ ചെറിയ ബാറ്ററി തന്നെയാണ്. ഇതുണ്ടോ, ഇത് നമുക്ക് ആവശ്യമുള്ളവർക്ക് അപ്പോൾ ഷോപ്പുകളിലോ അല്ലെങ്കിൽ വണ്ടികളുടെയോ അതല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സാധാരണ CCTV വർക്ക് ചെയ്യണം എങ്ങനെയാണോ അതേ രീതിയിൽ തന്നെ അതേ വീഡിയോ ക്വാളിറ്റിയിൽ കിട്ടും. 5 MB ആണ് ക്യാമറ എന്നത്. ലൈവായിട്ട് നിങ്ങൾക്ക് വീഡിയോ വിത്ത് ഓഡിയോ ഫോണിൽ ആക്സസ് ചെയ്തിട്ട് കാണാം. എവിടെയെങ്കിലും നമുക്ക് വച്ചാൽ മതി. അപ്പോൾ ഇത് ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതേ നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്യാം. ഫസ്റ്റ് നമ്പറിലൊന്ന് വാട്സപ്പ് ഇട്ടാൽ മതി. ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഓക്കെ.